ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ OMC ടെക് ട്രാവൽസ്. ഇന്ന് നമ്മൾ ആയുധം വെച്ചിട്ടുള്ള ഒരു കളിയാണ്. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് ഒരു വലിയ പ്രൊഡക്റ്റാണ്. നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് ഈ സാധനം. നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിന്ന് അൺബോക്സ് ചെയ്യേണ്ട സാധനം ഇതാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലുള്ളൊരു ബോക്സും കൂടെ ഉണ്ട്. ഇതും നമുക്ക് അൺബോക്സ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഫിറ്റ് ചെയ്യേണ്ട കുറേ സാധനങ്ങളാണ് ഇതിലുള്ളത്. ഈ ഡിസ്പ്ലേ കാണുന്ന സൈഡാണ് നമുക്ക് ടാബൊക്കെ വെക്കേണ്ടത്. ഇൻഡിഗോ, ബി സർപ്രൈസ്ഡ്. നമുക്ക് മെഷീനൊന്ന് പൊക്കി അപ്പുറം വെക്കാൻ നോക്കാം. ഇതിനടിയിലൊരു ക്ലാമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഊരി കഴിഞ്ഞാലേ നമുക്ക് ഇവിടുന്ന് മാറ്റാൻ വേണ്ടി കഴിയുള്ളൂ. നമുക്ക് ഈ മെഷീൻ പ്ലേസ് ചെയ്യേണ്ടത് അപ്പുറത്തെ റൂമിലാണ്. നമുക്ക് അവിടത്തേക്ക് കൊണ്ടുപോകാം. ഇത് നമ്മുടെ അൺബോക്സ് ചെയ്ത സാധനം. എന്താന്ന് തന്നെ നമുക്കിപ്പം കുറച്ച് നേരം നോക്കാം. അതിൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഈ ബോക്സും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതിനുള്ളിൽ ഒരു മൗസ് ഉണ്ട്, പിന്നെ ഒരു കീബോർഡും ഒരു UPSഉം ഒരു ടാബുമാണുള്ളത്. ലെനോവയുടെ ടാബ് M10 HD എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാബാണ് ഇതിനുള്ളത്. ഇതിൻ്റെ MRP കൊടുത്തിട്ടുള്ളത് 18,990 രൂപയാണ്. ഇതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓണായിട്ടുണ്ട്. വേറെ പ്രോബ്ലം ഒന്നും മെഷീനില്ല. ഈ കാണുന്ന ഭാഗത്താണ് സ്റ്റെയിനറൊക്കെ ഫില്ല് ചെയ്യേണ്ടത്. ടാബ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ്
സ്റ്റെയിനറിൻ്റെ ബോട്ടിൽ. ഇത് നന്നായി ഷെയ്ക്ക് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നന്നായി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അൺബോക്സ് ചെയ്ത പ്രോഡക്റ്റ് ഇതാണ്. ഇൻഡിഗോയുടെ ഒരു ടിൻറ്റിങ് മെഷീനാണ്. മുമ്പ് കാലങ്ങളിലൊക്കെ എമൽഷൻ വന്നപാട് നമുക്ക് മിക്സ് ചെയ്യുന്നത് ഇതുപോലെ ഒരു മെഷീനൊന്നും ഉണ്ടായിരുന്നില്ല. മാനുവലി ആയിരുന്നു മിക്സിംഗ് ഒക്കെ നടന്നിരുന്നത്. ഇപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഏത് കളർ ഷെയ്ഡ് വേണമെങ്കിലും നമുക്കിപ്പം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് 2300 പാറ്റേൺ ഷെയ്ഡ് നമുക്ക് ഇതിൽ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഇഷ്ടമില്ല കളർ ഏത് ചുമരിനും എങ്ങനെ വേണമെങ്കിലും വീടിനും നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റും. മിക്സ് ചെയ്യുന്നതിന് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ആ മെഷീൻ വരുന്നത്. ബർജറിൻ്റെയും ഏഷ്യൻ അങ്ങനെയുള്ള മുംബൈയുള്ള കമ്പനികളിലൊക്കെ മെഷീൻ വരുന്നത് സെപ്പറേറ്റ്. ഇപ്പോൾ ഒരു പി സിയും ലാപ്ടോപ്പോ പി സിയോ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ടിൻറ്റ് ചെയ്യാനുള്ളൊരു മെഷീനും സെപ്പറേറ്റാണ് വരുന്നത്. ഇതാണ് ആ മെഷീൻ വരുന്നത്. ഇത് ബർജറിൻ്റെ ഒരു മെഷീനാണ്. ഇപ്പം വരുന്നൊരു ഇൻഡിഗോയുടെ മെഷീൻ ഇതുപോലുള്ളൊരു പുതിയ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ളൊരു മെഷീനാണ്. ഇതിൽ നമുക്ക് ലാപ്ടോപ്പോ പി സിയോ നമുക്ക് എക്സ്റ്റേണലായിട്ട് വേറെ വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിൽ നമുക്ക് ടാബ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുന്നത്. ഈ മെഷീൻ നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലുള്ള സ്റ്റെയിനർ 16 തരം സ്റ്റെയിനറാണ് നമുക്ക് ഇതിലുള്ളത്. ഡിഫറെൻറ്റ് കളറിലുള്ള സ്റ്റെയിനറാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ആ സ്റ്റെയിനേഴ്സ് നമുക്ക് ഇതിൽ ഓരോന്നിലും ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിപ്പം ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്പനി സ്റ്റാഫ് വന്നിട്ട് തന്നെയാണ് ഇതിപ്പോൾ ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കേസാണ് ഉള്ളത്. പിന്നെ ഇതിനുള്ളതൊരു എക്സ്റ്റേണലായിട്ടൊരു കീബോർഡും ഒരു മൗസ് സ്റ്റാൻഡും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇൻബിൽട്ടായിട്ട് തന്നെ ഈ ബോക്സിൽ തന്നെ ഒരു എക്സ്റ്റൻഷൻ ബോക്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു UPS ഉണ്ട്, അത് താഴെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് കാര്യങ്ങൾ ഇതിലുള്ളത്. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ ടാബ് ഇവിടെ ആദ്യം തന്നെ ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യേണ്ടതുണ്ട്. അത് ഈ മുകൾ ഭാഗത്തെ കൈയിട്ടിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് ടാബിൻ്റെ, അത് ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്ത പാട് ഇങ്ങനെയാണ് ഉണ്ടാവുക സ്ക്രീൻ. സാധാരണ മൊബൈലും ടാബിലൊക്കെ ഉള്ള പോലെ തന്നെയാണ് സ്ക്രീൻ ഉള്ളത്. കോർ ഓഫ് ടച്ച് ആൻഡ് ടിൻറ്റ് എന്നുള്ളൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ മെഷീനായിട്ട് ടാബ് കണക്റ്റ് ആകുന്നത് ബ്ലൂടൂത്ത് വഴിയാണ്. അപ്പോൾ ഈ ബ്ലൂടൂത്ത് ഇവിടെ ഇനേബിൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഓണായിട്ട് തന്നെ എപ്പോഴും ഇടണം. ടാബിൽ ഈ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാം. കളേഴ്സ് എന്നുള്ളത് നോ കളർ സെലക്റ്റഡ് അതിൽ കാണുന്നുണ്ട്. നമ്മൾ ഈ പെയിൻറ്റിന് ഓരോ ഷെയ്ഡ് കോഡ് നമുക്ക് അവൈലബിൾ ആണ്. ആ കോഡ് ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് എൻ്റർ ചെയ്യാം. കോഡ് ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി പ്രോഡക്റ്റ് നമുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ പ്രോഡക്റ്റിൽ നമ്മൾ വന്ന് ഇൻഡിഗോ ആക്രലിക് ലാമിനേറ്റ്, ഇൻഡിഗോ DP, ഇൻഡിഗോ എക്സ്റ്റീരിയർ എമൽഷൻ ഗോൾഡ്, ഇൻഡിഗോ എക്സ്റ്റീരിയർ ഷീൽഡ് ഗോൾഡ്, ഇങ്ങനെ കുറേ പ്രോഡക്റ്റ് നമുക്ക് ഇവിടെയുണ്ട്. അതിൽ നമുക്ക് ഇൻഡിഗോ എക്സ്റ്റീരിയർ പുറത്തേക്ക് വേണ്ടതാണെങ്കിൽ ഇൻഡിഗോ എക്സ്റ്റീരിയർ എമൽഷൻ ഗോൾഡ് എന്നുള്ളത് നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഇതിവിടെ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യണം. 1/2 ലിറ്റർ മുതലുണ്ട് നമുക്ക്. പക്ഷേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 1 ലിറ്റർ, 4 ലിറ്റർ, 10 ലിറ്റർ, 20 ലിറ്റർ എന്ന ക്വാണ്ടിറ്റിയാണ്. നമുക്കിതിൽ 1 ലിറ്റർ ഒന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പെയിൻറ്റിൽ നമുക്ക് ചേർക്കേണ്ട കളർ ഈ സൈഡ് റൈറ്റ് സൈഡ് നമുക്ക് കാണാം. MG, YO, LB ഇത്രയും കളറാണ് നമുക്ക് ഇതിൽ ചേർക്കേണ്ടത്, നമ്മൾക്ക് ബേസിൽ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളത്
അവിടെ ഒന്നും വേറെ ഒന്നും ചെയ്യേണ്ടതില്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ടിൻറ്റ് ചെയ്ത സമയത്ത് അത് വന്നുകൊള്ളും. ഇവിടെ നമുക്ക് ഇതിൻ്റെ പ്രൈസും കാണാൻ വേണ്ടി സാധിക്കും. ബേസിൻ്റെ പ്രൈസ് വരുന്നത് 207 രൂപയാണ് 1 ലിറ്ററിന്. അതിൽ മിക്സ് ചെയ്യുന്ന കളറൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 2 രൂപയാണ്, 2.18 റുപ്പീസും. ടോട്ടൽ എമൗണ്ട് വരുന്നത് 209 രൂപയാണ്. നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ക്യാൻ ഓപ്പൺ ചെയ്ത് ഈ അടിഭാഗത്ത് വെക്കേണ്ടതുണ്ട്. ഇതാണ് 1 ലിറ്ററിൻ്റെ ക്യാൻ വരുന്നത്. എക്സ്റ്റീരിയർ എമൽഷനാണ്. നമ്മളിത് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഇവിടെ ടിൻറ്റ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പെയിൻറ്റ് ഇവിടെ മിക്സ് ആയിക്കോളും. അഥവാ നമ്മൾ ഈ ക്യാൻ അടിയിൽ വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ടിൻറ്റ് ചെയ്താലും ഡിസ്പെൻസ് ചെയ്യില്ല നമ്മളെ ഈ കളറ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊരു സെൻസർ ഉണ്ട്. അവിടെ ക്യാൻ വെച്ച് കഴിഞ്ഞാൽ ആ സെൻസർ ആക്റ്റീവ് ആവുകയുള്ളൂ. അതുകൊണ്ട് അത് വലിയൊരു പ്രോബ്ലം കാര്യമല്ല. നമ്മൾ ക്യാൻ വെക്കാൻ മറന്നു പോയാലും സ്റ്റെയിനർ വെറുതെ വേസ്റ്റായി പോകില്ല. നമ്മളിവിടെ കളർ ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മളിത് ടിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഷെയ്ക്ക് ചെയ്യേണ്ട ആവശ്യം കൂടിയുണ്ട്. സ്റ്റെയിനറൊക്കെ ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കളർ എല്ലായിടത്തും ആവുള്ളൂ, കറക്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പം സ്റ്റെയിനർ ഇവിടെ മുകളിൽ വന്ന് നിൽക്കുന്നതേ ഉണ്ടാവുള്ളൂ. അത് ശരിക്കും മിക്സ് ചെയ്താലേ കറക്റ്റ് കളർ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതാണ് ഷെയ്ക്കിംഗ് മെഷീൻ. നമ്മളിതിപ്പം ബർജറിൻ്റെ ഷെയ്ക്കിംഗ് മെഷീനിലാണ് ഷെയ്ക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ഇവിടെ 1 ലിറ്ററിൻ്റെ ക്യാൻ നമുക്ക് ഇവിടെ വെക്കാം. 1 4 വരെ ഈ സ്റ്റാൻഡ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ വെക്കുന്നത്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ 10 20 നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് ഇല്ലാതെയാണ് വെക്കേണ്ടത്. 2 സൈഡും സ്ക്രൂ ടൈപ്പ് ക്ലിപ്പുണ്ട്. ഇതൊന്ന് ടൈറ്റ് ചെയ്യണം. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിതിവിടെ അടക്കാം. ഈ മെഷീനും ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഷെയ്ക്കാവില്ല. ഇപ്പം നമ്മൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ചെയ്യാൻ നമുക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിലും ഇത് ഓപ്പൺ ചെയ്ത് ആളെ കൈയൊന്നും നമുക്ക് ഇതിൽ കുടുങ്ങുന്ന ഒരു പ്രോബ്ലം വരില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അത് ഓൺ ആവുകയുള്ളൂ. നമ്മളിത് ഈ ഷേക്കിംഗ് മെഷീൻ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് പ്രസ്സായി ഇത് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ചെയ്യാം. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത് നമ്മൾക്ക് ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ചാണ്. 1 ലിറ്ററിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഫസ്റ്റ് പോയിന്റിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇതൊരു ടൈമിംഗ് സ്വിച്ചാണ്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഷെയ്ക്ക് ആവുന്നുണ്ട്. ഇത്രയും ടൈം ആയിക്കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായി ഓഫ് ആവും. പിന്നെ ഈ സ്വിച്ചും കൂടി ഒന്ന് ഓഫാക്കിയിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിത് എടുക്കാം. ഇതുപോലെ ഊരിയെടുക്കുക. ഇവിടെ ഒരു പ്രസ് ചെയ്യുന്ന സാധനമാണ്. ഇത് പ്രസ് ചെയ്തിട്ട് പൊക്കുക. നമ്മുടെ സെലക്ട് ചെയ്ത കളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ മിഷൻ്റെ അൺബോക്സിങ്ങും ഇത് പരിചയപ്പെടുത്തിയതും. ഇത് പരിചയപ്പെടുത്താനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അധികം നാട്ടുകാർക്കും അറിയില്ല ഇതെങ്ങനെയാണ് നമുക്ക് പെയിൻറ്റ് ഇത്രയും കളർ നമുക്ക് വേരിയൻ്റായിട്ട് കിട്ടുന്നത് എന്നുള്ളത്. അത് പരിചയപ്പെടുത്താനും കൂടിയാണ് നമ്മൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങും ഇതിൻ്റെ ഒരു ഓപ്പറേഷനും നമ്മൾ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇൻഡിഗോൻ്റെ മിഷൻ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മിഷനാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള മിഷന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് ഉള്ളൊരു മിഷൻ തന്നെയാണ് ഇത്. ഡാബ ആയതുകൊണ്ട് നമുക്ക് പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇൻ്റർനെറ്റ് വഴി തന്നെ നമുക്ക് ഇതിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. മറ്റേതാണെങ്കിൽ അതിന് സർവീസിന് സെപ്പറേറ്റ് ആൾ വരേണ്ട ആവശ്യമുണ്ട്. ഇതും സർവീസിനൊക്കെ ആൾ വരും. എന്നിരുന്നാലും ഓൾ ഇന്ത്യയിൽ തന്നെ നമുക്ക് നെറ്റ് വഴി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്കിത് അപ്ഡേഷനൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് തന്നെ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.